തിരുവനന്തപുരത്ത് ഫ്രിഡ്ജ് പൊട്ടിത്തെറിച്ച് വീട്ടമ്മയ്ക്ക് ഗുരുതരമായി പൊള്ളലേറ്റു. ആറ്റിങ്ങൽ നഗരൂർ സ്വദേശി ഗിരിജ സത്യനാണ് പരിക്കേറ്റത്. ഫ്രിഡ്ജിന്റെ കംപ്രസർ യൂണിറ്റ് പൊട്ടിത്തെറിച്ചതാകാം അപകടമെന്നാണ് പ്രാഥമികമായ ഒരു നിഗമനം. അനന്തകൃഷ്ണനാണ് ചേരുന്നത്. അനന്തൻ, നമ്മൾ ഈ ഒരു പ്രാദേശിക വാർത്ത തുടങ്ങിയ സമയത്ത് ഓർക്കുകയായിരുന്നു, കണ്ണൂരിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഇത്തരത്തിലൊരു ഫ്രിഡ്ജ് പൊട്ടിത്തെറിച്ചൊരു വീട് മുഴുവൻ തകരുന്നൊരു സ്ഥിതി ഉണ്ടായത്. അതും ഇത്തരത്തിൽ വലിയൊരു പൊട്ടിത്തെറിയിലേക്കാണ് കലാശിച്ചത്. ഇങ്ങനെ സ്ഥിരമായി സംഭവിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് കൃത്യമായൊരു പഠനം ആവശ്യമാണല്ലേ? ഷിയാസ്, ഇന്ന് ആറ്റിങ്ങലിനടുത്ത് നഗരൂരിലാണ് ഈ ഫ്രിഡ്ജ് പൊട്ടിത്തെറിച്ച സംഭവം ഉണ്ടാകുന്നത്. നഗരൂർ സ്വദേശിയായ ഗിരിജയുടെ വീട്ടിൽ ഫ്രിഡ്ജ് ആണ് പൊട്ടിത്തെറിച്ചത്. ഗിരിജ വീടിന് പുറത്തു നിൽക്കുകയായിരുന്നു. അകത്തു നിന്ന് പ്രത്യേക ഗന്ധം വരുന്നത് അനുഭവപ്പെട്ടതോടെയാണ് ഗിരിജ വീടിനകത്തേക്ക് കയറിയത്. അകത്തേക്ക് കയറിയ ഉടൻ തന്നെ ഫ്രിഡ്ജ് ഉഗ്രശബ്ദത്തോടെ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഗുരുതരമായി പൊള്ളലേറ്റ ഗിരിജയെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. തീപിടുത്തം ഉണ്ടായി. ഫയർഫോഴ്സിനെ യൂണിറ്റിനെ വിളിച്ചു വരുത്തി നാട്ടുകാർ. ഫയർഫോഴ്സ് പരിശോധിച്ച് ഈ തീപിടുത്തം വലിയ തോതിൽ ഉണ്ടായില്ല എങ്കിലും ചെറുതായി ഉണ്ടായ തീപിടുത്തം ഫയർഫോഴ്സ് അണച്ചു. അതിനുശേഷം അവർ വിശദമായ പരിശോധന നടത്തി. ഫയർഫോഴ്സിന്റെ പരിശോധനയിൽ വ്യക്തമായത് ഫ്രിഡ്ജിന്റെ കംപ്രസർ യൂണിറ്റിന് തകരാർ സംഭവിച്ചുണ്ടായ പൊട്ടിത്തെറി എന്നാണ് പ്രാഥമികമായ വിലയിരുത്തൽ. ആദ്യം കരുതിയത് ഈ ഗ്യാസ് സ്റ്റൗ LPG പുറത്തേക്ക് വന്ന തീപിടുത്തം ഉണ്ടായതാണോ എന്നുള്ള സംശയമുണ്ടായിരുന്നു. പക്ഷേ ഗ്യാസ് സിലിണ്ടറിനോ സ്റ്റൗവിനോ ഒന്നും മറ്റു പ്രശ്നങ്ങളുള്ളതായി ഫയർഫോഴ്സിന്റെ കണ്ടെത്തലിൽ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് ഫ്രിഡ്ജിന്റെ കംപ്രസറിന്റെ തകരാറെന്ന ഒരു നിലയ്ക്കാണ് പ്രാഥമികമായ നിഗമനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. വിശദമായ അന്വേഷണം നടത്തുമെന്ന് ഫയർഫോഴ്സ് അറിയിച്ചിട്ടുണ്ട്. ശരി, അനന്തകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.